മഹത്തായ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ജ്യോതിഷ് കുമാർ അവരെ ആദരപൂർവ്വം ക്ഷണിച്ചു. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ പലപ്പള്ളി പ്രൈം സെക്രട്ടറി ഇസ്മായിൽ ഫൈസി, പാലപ്പള്ളി മഹൽ സെക്രട്ടറി ഇബ്രാഹിം കൊടയമ്പാറ, മറ്റു സുഹൃത്തുക്കളെ, വിദ്യാർത്ഥികളെ, യാദൃശ്ചികമായി എനിക്ക് വീണ് കിട്ടിയൊരവസരമാണ് ഈയൊരു പുതുക്കാട് ഹിദായത്തുൽ ഇസ്ലാം മദ്രസ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഖുബൂ റസൂൽ 2011 മതപ്രഭാഷണം സമ്മേളനത്തിൽ പങ്കെടുക്കാൻ. കാരണം ശരിക്കും ഈ ഡിവിഷനിലെ ഡെപ്യൂട്ടി മാനേജറായിരുന്ന സജി സാറായിരുന്നു വരേണ്ടത്. അദ്ദേഹത്തിന് ചില ബുദ്ധിമുട്ട് കാരണം വരാൻ പറ്റാത്തത് കൊണ്ട് എനിക്ക് വീട് കിട്ടിയ അവസരമാണ്. ഒരു സന്തോഷമുണ്ട്. മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി. കാരണം എൻ്റെ വിശ്വാസത്തിൽ മതം എന്ന് പറഞ്ഞാൽ ഒരു വിശ്വാസം മാത്രമാണ്. അതായത് നമ്മൾ തമ്മിലുള്ള ഒരു വിശ്വാസമാണ് മതം. ഹിന്ദുവായാലും ഇസ്ലാമായാലും ക്രിസ്ത്യനായാലും ജൈനമതക്കാരനായാലും ബുദ്ധമതക്കാരനായാലും നമ്മളുടെ വിശ്വാസമാണ് എപ്പോഴും നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. അപ്പോൾ അതുപോലെ പ്രഭാഷണങ്ങളിലൂടെ നല്ലത് നമ്മൾ ശീലിക്കുക, ചീത്ത കളഞ്ഞ് നല്ലത് മാത്രം ഇതുപോലുള്ള പ്രഭാഷണങ്ങളിലും എല്ലാം കേട്ട് വിദ്യാർത്ഥികളായ നിങ്ങളെല്ലാം നല്ലത് നല്ലത് മാത്രം തിരഞ്ഞെടുത്ത് നമ്മുടെ ഭാവി നന്നാക്കുവാൻ ഞാൻ ആശംസിക്കുന്നു. അതോടൊപ്പം എൻ്റെ കർത്തവ്യമായ കത്തിയതിനെ കിടക്കട്ടെ, ഈയൊരു പുതുക്കാട് മതപ്രഭാഷണം ദിവസമ്മേളനം നവീദിനത്തോടനുബന്ധിച്ച് നടക്കുന്ന ഖുബൂ റസൂൽ 2011 ഉദ്ഘാടനം ചെയ്തതായി ഞാൻ പറയുന്നു. നന്ദി, നമസ്കാരം. സഹകരിച്ചിട്ടുണ്ട്, സഹായിച്ചിട്ടുണ്ട്. വിദേശത്ത് നിന്നും അതുപോലെ വിദേശത്ത് നിന്ന് ഇവിടെ വന്ന് ദൈവം വന്ന് താമസിക്കുന്ന ചെറുപ്പക്കാരായ ആളുകൾ, അതൊരുപാട് വലിയ വലിയ സംഖ്യകൾ തന്നെ ഇതിന് വേണ്ടി തന്നിട്ടുണ്ട്. അതേപോലെ ഇത് ഇത്തരം ഒരു അവസ്ഥയിലാക്കി തീർത്തത് ഇന്നലെ ഇവിടുത്തെ ചെറുപ്പക്കാരിവിടെ നന്നായി പണിയെടുത്തു. ഒരു 2 മണിയായി ഇവർ ഇവിടുന്ന് പോയപ്പോൾ പുലർച്ചെ, അത്രയും നേരം ഇവരിവിടെ ഇവിടുന്ന് ശരിയാക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മുടെ ദീനിനു വേണ്ടി, ഇത്തരം ഒരു സംരംഭത്തിന് വേണ്ടി തയ്യാറായി വന്നു എന്നതിൻ്റെ ഒരു ലക്ഷണമാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ തിങ്കളാഴ്ച നമ്മുടെ നബിദിനം, അത് വളരെ മുൻ വർഷത്തെക്കാളും ഉപരിയായി. ഘോഷയാത്രയിലും അതുപോലെ ഇവിടെയുള്ള നേർച്ചയിലും മൗലൂദിലുമെല്ലാം ഒരുപാട് ആളുകൾ, നമ്മുടെ ചെറുപ്പക്കാരായ ആളുകൾ അതിൽ പങ്കെടുത്തു. അൽഹംദുലില്ലാഹ്. ഇനിയും തുടർന്നുള്ള വർഷങ്ങളിൽ ഇതുപോലെയുള്ള ചെറുപ്പക്കാർ മുന്നിട്ട് ഇറങ്ങണമെന്നും ഈ ഇതുപോലെ സഹായിച്ച, ശാരീരികമായും സാമ്പത്തികമായും സഹായിച്ച നമ്മുടെ ആളുകൾക്ക്, അതുപോലെ വീട്ടിൽ നിന്നും സംഭാവന ചെയ്തും പുറത്തുനിന്ന് വിദേശത്തു നിന്ന് നമ്മുടെ സ്വദേശത്തുമുള്ള ആളുകൾ സംഭാവന ചെയ്തതും എല്ലാം റബ്ബ് സ്വീകരിക്കുമാറാകട്ടെ. ഇതിനുവേണ്ടി ദുആ ചെയ്യാൻ ഉസ്താദ് ഖാലിസ്താദ് നമ്മുടെ ദുആ സമ്മേളനമുണ്ട്. അതിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് പറയും. ദുആ ചെയ്യാൻ ഉസ്താദ് എന്ന് ഓർമ്മപ്പെടുത്തി നമ്മുടെ കുട്ടികളുടെ പരിപാടി ആരംഭിക്കാൻ പോവുകയാണ്. ഒരു ദഫ് പ്രോഗ്രാമുണ്ട് പാലപ്പള്ളിയിലത്തെ വിദ്യാർത്ഥികൾ, അവർക്ക് ഇത് കഴിഞ്ഞതിന് ശേഷം ഒരു വേറൊരു പരിപാടി ഉള്ളത് കൊണ്ട് ആദ്യം ദഫ് പ്രോഗ്രാം നടത്തിയിട്ട് കുട്ടികളെ പരിപാടി തുടങ്ങാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ വിദ്യാർത്ഥികളെ ക്ഷണിക്കുന്നു. തൗഹീദിൻ നബി മൂസാ
கண்ணிவிண்டு கைக்கும்பில் நீட்டான்
സ്വഭാവക്കാരെ
Ya Rahman, Irham, Ya Kullaha.
പ്രവാചകൻ തങ്ങൾ കാമിദിനെ വധിക്കാൻ തന്നെ കൽപ്പിച്ചു.
അങ്ങനെ ഒരു നാളത്ത് പ്രവാചകൻ തങ്ങളുടെ മുന്നിൽ കാവ് മുഖം മൂടി ധരിച്ച് വേഷപ്രചന്ദ്രനായി വന്നു നിൽക്കുന്നു. എന്നിട്ട് അയാൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും സത്യവിശ്വാസികളായും മഹത്വങ്ങൾ സ്വീകരിച്ചു കൊണ്ടുള്ള പ്രസിദ്ധമായ ബാനസുവാദ എന്ന കവിത പാടാനാരംഭിച്ചു. ഇത് കേട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഈ പദ്യവരികളല്ലാതെ ഇഷ്ടപ്പെട്ടു. മുഖം മൂടി ധരിച്ച കാബ് നബി തങ്ങളോട് പറഞ്ഞു, പ്രവാചകരെ, അങ്ങ് ബുജൈറിന്റെ സഹോദരൻ കാബിനെ വധിക്കാൻ കൽപ്പന കൊടുത്തിരുന്നില്ലേ? അതെ, അദ്ദേഹം ഇവിടെ വന്ന് ഇസ്ലാം സ്വീകരിച്ചാൽ അങ്ങ് മാപ്പു നൽകുമോ നബിയെ? അതെ, ഞാൻ മാപ്പു നൽകും. ഇത് കേട്ടതോടെ കാബ് തന്റെ മുഖം മൂടി വലിച്ചൂരിക്കൊണ്ട് പറഞ്ഞു, ആ കാബ് ഞാനാണ് നബിയെ. ഉടനെ പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കയ്യിലുണ്ടായ ഒരു പുതപ്പ് കാബിനെ സമ്മാനമായി നൽകുകയുണ്ടായി. സഹോദരന്മാരെ, നമുക്ക് പ്രവാചകന്റെ മധുവകൾ പറയാം, പാടി പുകഴ്ത്താൻ നാഥൻ നമ്മെ അതിന്റെ പുകഴ്ത്തിട്ട്. ആമീൻ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ കൊച്ചു പ്രസംഗം നിർത്തുന്നു. അസ്സലാമു അലൈക്കും. യാ റഹ്മാനേ യാ അല്ലാ യാ സുബ്ഹാനേ നീ അല്ലാ ഈ ദുനിയാവ് പടച്ചത് നീ അല്ലാ ജന്മം തന്നത് നീയല്ലേ മരണമരിപ്പിക്ക നീയല്ലേ സ്വർഗത്തോ പിള്ളമാക്കിടണേ റഹ്മാനേ സുബ്ഹാനേ യാ റഹ്മാനേ യാ അല്ലാ യാ സുബ്ഹാനേ നീ അല്ലാ ഈ ദുനിയാവ് പടച്ചത് നീ ഈ സ്വർഗ ഭൂമിയിൽ എന്നെ പടച്ചിലേ ഈ കാണും സ്വത്തും സമാധും എന്നിൽ തന്നീലേ ഈ കാണും സ്വർഗ ഭൂമിയെല്ലും എന്നെ പടച്ചിലേ ഈ കാണും സ്വത്തും സമാധും എന്നിൽ തന്നീലേ എന്ന് മനസ്സിലുമെന്നും നിന്നോട് എൻ പ്രാർത്ഥനയാണ് റഹ്മാൻ എന്ന് മനസ്സിലുമെന്നും നിന്നോട് എന്റെ പ്രാർത്ഥനയാണ് റഹ്മാനെ പുണ്യനിലാവിൻ നർക്കുടമായും എന്നും തീർക്ക സുബ്ഹാനേ യാ റഹ്മാനേ യാ അല്ലാ യാ സുബ്ഹാനേ നീ അല്ലാ ഈ ദുനിയാവ് പടച്ചത് നീ അല്ലാ ഞാനേറെ തെറ്റു ചെയ്തു റബ്ബേ റഹ്മാനേ ഈ കാണും ഭൂമിയിലൊക്കെ പാപിയാണ് ഞാനേറെ തെറ്റു ചെയ്തു റബ്ബേ റഹ്മാനേ ഈ കാണും ഭൂമിയിലൊക്കെ പാപിയാണ് ഞാൻ എന്നും നിൻ അസ്സലാമലൈക്കും ആദിയിലല്ലാ സൃഷ്ടിച്ചുള്ളത് മുത്ത് റസൂലിൻ നൂറല്ലേ സർവചരാചര സൃഷ്ടി പിന്നം കാരണ ദൂതരവരല്ലേ ആദിയിലല്ലാ സൃഷ്ടിച്ചുള്ളത് മുത്ത് റസൂലിൻ നൂറല്ലേ സർവചരാചര സൃഷ്ടി പിന്നം കാരണ ദൂതരവരല്ലേ റബ്ബ് പടച്ച പടത്തിൽ അതെല്ലാം ടീച്ചർ
ഉപവിഷ്ടരായ ഗുരുജനങ്ങളെ, സ്നേഹനിധികളായ രക്ഷിതാക്കളെ,
പ്രിയപ്പെട്ട സദസ്യരെ അസ്സലാമു അലൈക്കും. ഉമ്മത്തികളെ സ്നേഹിച്ച, നാടിനെ സ്നേഹിച്ച, നാട്ടാരെ സ്നേഹിച്ച ഒരു മഹാനായ പ്രവാചകന്റെ ജന്മസുദിനം കൊണ്ടാടുമ്പോൾ രണ്ടു ആക്ക് പറയാൻ വേണ്ടിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. സ്നേഹമെന്ന വികാരം അല്ലാഹു സുബ്ഹാന തആല മനുഷ്യന് പ്രദാനം ചെയ്ത ഒരു ഔദാര്യമാണ്. സഹജീവി സ്നേഹം കൊണ്ട് അല്ലാഹു നൽകിയ അനുഗ്രഹത്തിന് നാം കൃതജ്ഞത ചെയ്യുന്നു. പ്രകടിപ്പിക്കേണ്ടത് പല രൂപത്തിലാണ്. ഒരു നാളിൽ, ഒരു ദിവസം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുത്രൻ ഹസൻ റളിയല്ലാഹു അൻഹു ചുംബിക്കുന്നത് അതുവഴി വന്ന അക്റാ ബിൻ വാഫിക് തമീമി കണ്ടു. അദ്ദേഹം അതിശയത്തോടെ പറഞ്ഞു, നബിയെ, എനിക്ക് 10 മക്കളുണ്ട്, ഇന്നേ വരെ ഒരാളെ ഞാൻ ചുംബിച്ചിട്ടില്ല. ഇത് കേട്ട തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മക്കളോട് കരുണ കാണിക്കാത്തവൻ അള്ളാഹുവിന്റെ കരുണ ലഭിക്കുകയില്ല. എന്നുകൊണ്ട് ഞാൻ ഈ കൊച്ചു പ്രസംഗം നിർത്തുന്നു. അസ്സലാമു അലൈക്കും. ഉസ്താദുമാരെ, നേതാക്കളെ, ഷേഖുകളെ, സഹപാഠികളെ, നാം ഇന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനമായും അവിടത്തുള്ള മെഹബത്ത് മനസ്സിൽ നിറഞ്ഞു വന്നിരിക്കുന്നതാണല്ലോ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സംഭവിച്ചത് കുറിച്ചും മാത്രം പറഞ്ഞു നിർത്താം. സഹോദരമേ, പ്രപഞ്ചത്തിൽ സർവ്വതും അള്ളാഹു സുബ്ഹാനഹുവ സൃഷ്ടിച്ചതാണല്ലോ. ഈ സൃഷ്ടിയിൽ വെച്ച് ഏറ്റവും ഉത്തമമായ ത്വഹ റസൂൽ സല്ലല്ലാഹു ആണെന്ന് അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നു. നമുക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് കേൾക്കുമ്പോൾ സലാം സലാം അലർജിയാകുന്നു. ഒരു കാര്യങ്ങളും നാം മനസ്സിലാക്കണം, നാം ചെയ്യുന്ന അമലുകൾ അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ നാം നിയത്ത് ചെയ്യണം. എന്നാൽ നിയത്തില്ലാതെ സ്വീകരിക്കുന്ന ഒരു അമലാണ് അത് സലാത്ത് മാത്രമാണ്. അതുകൊണ്ട് ശീതാക്കളെ, പ്രിയമുള്ള കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. കൂട്ടുകാരൊക്കെ പ്രസംഗിക്കുന്നതും പാടുന്നതും കേൾക്കുമ്പോൾ എനിക്കൊന്ന് സ്റ്റേജിൽ കയറാൻ തോന്നി. അപ്പോഴാണ് ഉസ്താദിന്റെ ക്ഷണം കിട്ടിയത്. കിട്ടിയ മിനിറ്റിൽ എന്നാൽ കണ്ടത് പറയാനും കേൾക്കാനും നാഥൻ തോഫി നൽകട്ടെ എന്ന് ആദ്യമായി ദുആ ചെയ്യുന്നു. ഒരു വലിയ ദൗത്യത്തിന്റെ പൂർത്തീകരണത്തിനാണ് നബിസല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് യോഗ്യനാകുന്നത്. ഇതിനുള്ള എല്ലാ തയ്യാറും പ്രവാചകത്തിൽ ലഭ്യമു തന്നെ നടന്നു. മനുഷ്യൻ അനാശ ക്രോധത്തിലേക്കും വികല ചിന്തയിലേക്കും നയിക്കുന്നത് അവന്റെ ഹൃദയത്തിലുള്ള അഴുക്കായിരിക്കണം. കുട്ടിയായിരിക്കൊരു സ്വസ്ഥയെ ശുദ്ധീകരിക്കപ്പെട്ടു സ്വഭാവമയുടെ മികച്ച ഉദാഹരണമായി മാറാൻ നബിസല്ലല്ലാഹു ഇത് വഴിയൊരുക്കി. ഒരു പ്രവാചകന്റെ എല്ലാ ലക്ഷണവും കുട്ടിയെ നിരന്തരം കണ്ടിരുന്നു. പലരും കുട്ടിയെ ശ്രദ്ധിക്കാൻ കുടുംബത്തോട് ഉപദേശിക്കുകയും ചെയ്തു. മേഘ നബിസല്ലല്ലാഹു തണലിടമായിരുന്നു. തൽക്കാലം ഇത്തരം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ കൊച്ചു പ്രസംഗം അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും. ത്വയ്ബ മദീന കണ്ടിടുവാൻ, ത്വാഹ സവീതമിലെത്തിയിടുവാൻ, താരക ശോഭ തിളങ്ങും റൗദയിലണഞ്ഞ് പുണ്യം നേടിടുവാൻ. ത്വയ്ബ മദീന, ത്വയ്ബ മദീന, ത്വയ്ബ മദീന കണ്ടിടുവാൻ, ത്വാഹ സവീതമിലെത്തിയിടുവാൻ, താരക ശോഭ തിളങ്ങും റൗദയിലണഞ്ഞ് പുണ്യം നേടിടുവാൻ. ത്വയ്ബ മദീന, ത്വയ്ബ മദീന, താരക പൂവനത്തിൽ അർക്കാനായി തിളങ്ങി ത്വാഹ, കാരുണ്യകേദാരമായി ഭൂവിൽ ജിന്നുകളിൻ സൂകൾ ദശലക്ഷം ജീവികൾ കനുഗ്രഹമായി വിരിഞ്ഞു പാരിൽ. താരക പൂവനത്തിൽ അർക്കാനായി തിളങ്ങി ത്വാഹ, കാരുണ്യകേദാര
ദശലക്ഷം ജീവികൾ കനുഗ്രഹമായി വിരിഞ്ഞു പാരിൽ ഖാതിമ സുലഹ ദി ഹബീബ ഖൈറിൽ നിലാവേ പൊങ്കും ചൊങ്കിലുദിച്ച് തിളങ്ങിയ തിങ്കൾ ഹബീബേ ത്വൈബ മദീന ത്വൈബ മദീന ത്വൈബ മദീന കണ്ണിടുവാൻ ത്വാഹ സവീദമിലെത്തിയിടുവാൻ താരക ശോഭ തിളങ്ങും റൗദയിൽ അണഞ്ഞ് പുണ്യം നേടിടുവാൻ ത്വൈബ മദീന ത്വൈബ മദീന മശറ വൻ സബയിൽ സൂര്യന്റെ ചൂടേറ്റ് മുങ്ങിപ്പിടയും വിയർപ്പിലന്നേരം സകല നബിമാരും നഫ്സിയുരകുമ്പോൾ ഷാഫിയായി വന്നിടും ത്വാഹ റസൂൽ തിങ്കൾ ഹബീബെ ഖാതിമ റസൂലെ ശുപാർശയെ കിടണേ തിളച്ച് പൊങ്കും നരകത്തീമൽ രക്ഷയുമേ കിടണേ ത്വൈബ മദീന ത്വൈബ മദീന ത്വൈബ മദീന കണ്ണിടുവാൻ ത്വാഹ സവീദമിലെത്തിയിടുവാൻ താരക ശോഭ തിളങ്ങും റൗദയിൽ അണഞ്ഞ് പുണ്യം നേടിടുവാൻ ത്വൈബ മദീന ത്വൈബ മദീന സ്വർഗ പൂങ്കാവനത്തിൽ മിഫ്താഹും കയ്യിലേന്തി സുന്ദര ശോഭയിൽ വാദനം തിളങ്ങുമ്പോൾ സ്വർഗീയ കല്യാണത്തിന് ആസിയ മറിയം കൂടി വെള്ളാന പുറമേറി നീങ്ങിടുമ്പോൾ സുന്ദരംഗം ദർശിക്കാൻ തുണ നൽകിയിടേണമേ സ്വർഗത്തിൻ്റെ ഒരു മൂലയിലെത്താൻ തൗഫീഖേകണേ ത്വൈബ മദീന ത്വൈബ മദീന ത്വൈബ മദീന കണ്ണിടുവാൻ ത്വാഹ സവീദമിലെത്തിയിടുവാൻ താരക ശോഭ തിളങ്ങും റൗദയിൽ അണഞ്ഞ് പുണ്യം നേടിടുവാൻ ത്വൈബ മദീന ത്വൈബ മദീന ത്വൈബ മദീന കണ്ണിടുവാൻ ത്വാഹ സവീദമിലെത്തിയിടുവാൻ താരക ശോഭ തിളങ്ങും റൗദയിൽ അണഞ്ഞ് പുണ്യം നേടിടുവാൻ ത്വൈബ മദീന ത്വൈബ മദീന അസ്സലാമുഅലൈക്കും बोलो मदीना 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 बोलो ബഹു വഹീന മരിവാ
ജനിച്ചതല്ലേ ഞാൻ നബി സലാം യാ റസൂൽ
തണിപ്പൂവിന്നഴകെ ഒളിചന്ദ്രപ്പൂ പോലെ വന്നതല്ലേ ഒരുവന്റെ ദൂതർ പിറന്നതല്ലേ മക്കത്തെ മുഖ്യ കുറേശി വീട്ടിൽ അമൂദത്വാഹ ജനിച്ചതല്ലേ സുഗത സരണി സുവർണ ധരണി സുലർഭവണി തെളിച്ചിടും അതിലയിച്ചിടും അതിലൊളി വരാം നബി സുഗത സരണി സുവർണ ധരണി സുലർഭവണി തെളിച്ചിടും അതിലയിച്ചിടും അതിലൊളി വരാം നബി ഖൈറുൽ ബശറെ നബി ഗാത്തിയേ അല്ലാഹ് കുടയോർ പ്രിയമേറും മതിയേ ഖൈറുൽ ബശറെ നബി ഗാത്തിയേ അല്ലാഹ് കുടയോർ പ്രിയമേറും മതിയേ ഉള്ളി ചന്ദ്രപ്പൂ പോലെ ഒരുവന്റെ ദൂതർ പിറന്നതല്ലേ മക്കത്തെ മുഖ്യ കുറേശി വീട്ടിൽ മഹ്മൂദ ദ്വാഹ ജനിച്ചതല്ലേ യാ നബി സലാ യാ റസൂൽ സലാ ഖാതിമുൻ നബിയ വല്ലാഹി സലാ യാ നബി സലാ യാ റസൂൽ സലാ ഖാതിമുൻ നബിയ വല്ലാഹി സലാ ഒളി ചന്ദ്രപ്പൂ പോലെ ഒരുവന്റെ ദൂതർ പിറന്നതല്ലേ മക്കത്തെ മുഖ്യ കുറേശി വീട്ടിൽ അമൂദത്വാ ജനിച്ചതല്ലേ അസ്സലാമു അലൈക്കും പുണ്യമദീന പുണ്യമദീന മനസ്സിൽ നിറയെ എന്റെ സ്വപ്നമദീന പുണ്യമദീന പുണ്യമദീന മനസ്സിൽ നിറയെ എന്റെ സ്വപ്നമദീന പാടാം സൗഗന്ധിക നാടിൻ പുകള് പാടിയാൽ തീരാക്ക് തീരങ്കും വിലാതെ പാടാം സൗഗന്ധിക നാടിൻ പുകള് പാടിയാൽ തീരാക്ക് തീരങ്കും വിലാതെ സീനത്തേറിയ നല്ല പതി ശീതളു കൽവകമേകും പതി ആ ഭാഗ്യം കാണാൻ പ്രിയമോടെ ആദര തൈവയും നിറവോടെ അലക്കിലുള്ള അനുഗ്രഹത്താൽ പോർഷയാക്കിയ മരുമണ്ണ് അലക്കിലുള്ള അനുഗ്രഹത്താൽ പോർഷയാക്കിയ മരുമണ്ണ് മദീന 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 തൈവ മദീന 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 തൈബ മദീന പാടാം സുഗന്ധിക നാടിൻ പുകള് പാടിയാൽ തീർത്തിരങ്കും വിലാതെ ഹൈറിൻ പറൂതി സയണിഞ്ഞുള്ള തീരം കാമിൻ റസൂലാം തിരുമണ്ണിന്റെ താരം ഹൈറിൻ പറൂതി സയണിഞ്ഞുള്ള തീരം കാമിൽ റസൂലാം തിരുമണ്ണിന്റെ താര തനി പത്തരമാറ്റ് തിളങ്ങും പൊന്മുത്തൊളി ദേശമദീന അലങ്കാരമായി അതിസാരമായി സ്വതം കവിഞ്ഞേ അലക്കിലുള്ള അനുഗ്രഹത്താൽ പോർഷയാക്കിയ മരുമണ്ണ് അലക്കിലുള്ള അനുഗ്രഹത്താൽ പോർഷയാക്കിയ മരുമണ്ണ് മദീന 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 തൈബ മദീന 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 തൈബ മദീന പാടാം സുഗന്ധിക നാടിൻ പുകള് പാടിയാൽ തിരക്ക് തിരങ്കും വിലാതെ പാടാം സുഗന്ധിക നാടിൻ പുകള് മാണിക്ക റൗള ഷെരീഫും തലോടാൻ മാരുതരെന്നും കാതങ്ങൾ കേറും മാണിക്ക റൗള ഷെരീഫും തലോടാൻ മാരുതരെന്നും കാതങ്ങൾ കേറും പരിപാവഴി സിരിപിലെത്തി തിരുപൂവന കുപ്പയുമൊത്തി പതിലേറ്റമാ പൊന്തിക്കിലും എന്റെ മനസ്സും അലക്കിലുള്ള അനുഗ്രഹത്താൽ പോർഷയാക്കിയ മരുമണ്ണ് അലക്കിലുള്ള അനുഗ്രഹത്താൽ പോർഷയാക്കിയ മരുമണ്ണ് മദീന മദീന മദീന
ഷറഫുറ്റ സങ്കേതം നിലകൊള്ളും പോലെ സുമതലമേറെ ബഹുമാന പേരെ ഷറഫുറ്റ സങ്കേതം നിലകൊള്ളും പോലെ സുമതലമേറെ ബഹുമാന പേര് ആ പൊന്നു മദീനയുമിന്നി ആ പൂരിതയോടെ വിളങ്ങി പരിശുദ്ധമാം തിരുനാളെന്നും വിശ്രുതിയോടെ അലക്കിലുള്ള അനുഗ്രഹത്താൽ പോഷയാക്കിയ മരുമണ്ണ് അലക്കിലുള്ള അനുഗ്രഹത്താൽ പോഷയാക്കിയ മരുമണ്ണ് മദീന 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 ത്വയ്ബ മദീന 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 ത്വയ്ബ മദീന പാടാം സൗഗന്ധിക നാടിൻ പുകഴ് അസർമുല്ല മലരി നബി നബി ഹബീബിയ ഹസനത്തിൻ അസലി നബി നബി ഹബീബിയ അസർമുല്ല മലരി നബി നബി ഹബീബിയ ഹസനത്തിൻ അസലി നബി നബി ഹബീബിയ അസ്വദ് മയിൽ നബി അല മദമാർ ഉദിച്ചുള്ള മധുരമിതാ അസ്വദ് പൊലിമാല ഹൃദ കലിമാ വിതച്ചുള്ള മഹിമൈദാ അസർമുല്ല മലരി നബി നബി ഹബീബിയ ഹസനത്തിൻ അസലി നബി നബി ഹബീബിയ ഹസനത്തിൻ